വരാണ്ടിരുന്നാ എങ്ങനാ? ആ കുട്ടീന്റെ ഉയിരൊക്കെ അങ്ങ് പോയി. ഇനിയും താമസിച്ചാ അതുവല്ല കടുംകൈയും ചെയ്തു കളയും. വന്നില്ല ഇതുവരെ? ഓ, വന്നെങ്കി ഇവിടെ കാണൂലേടാ. ഓ, ഇവിടെ റോഡല്ലേ, അതുകൊണ്ട് പറഞ്ഞാ പറഞ്ഞ സമയത്ത് എത്താൻ പറ്റൂല. ഈ വരുന്ന് അറിയായിനി, എന്നാലും വൈകിയപ്പോ എല്ലാരും ഒന്ന് ബേജാറായി. കാണാൻ കൊതിയനോ എല്ലാർക്കും. ഇന്നൂടെ വന്നില്ലായിരുന്നെങ്കിൽ ഈ വീടൊരു മരണ വീടായേന്. ഇഷ്ടമില്ലെന്നിട്ടാണോ ഉമ്മ ഓരോരോ കാരണങ്ങള് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു? ആ നവാസ്ക്ക് എന്ത് പറയുന്നു? ഞമ്മൾ എന്ത് പറയാനാ, അങ്ങനെയൊക്കെ അങ്ങ് പോണ്. ആ ആ ഉമ്മ, പുയ്യാപ്പളെ കാണാതിരുന്ന് എല്ലാവരുടെയും കണ്ണു കഴിച്ചു. ഉമ്മാക്ക് തീരെ വയ്യായിരുന്നു ഉമ്മ. ഉമ്മമാർക്ക് അസുഖം വന്നാ ഉള്ള സന്തോഷം കൂടി പോകൂലോ. ഇന്ന് മാത്രമല്ല, ഒരു സൂക്കേട് വന്നപ്പോ ഞാൻ അരികിൽ വേണം ഉമ്മാക്ക്. അതുകൊണ്ടാ വിളിക്കാണ്ടും വരാണ്ടും ഇരുന്നത്. അത് ചോദിക്കാനങ്ങ് വിട്ട്, എങ്ങനെയുണ്ട് ഉമ്മാക്ക്? ഓ, കൂടിയും കുറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നോണ്ട് ഇനി ആരോഗ്യം വഷളാവോന്നറിയില്ല. നോക്കണ്ട നോക്കണ്ട, കാണാണ്ട് ആള് സങ്കടപ്പെട്ട് പരിഭവിച്ച് അകത്തങ്ങാണ്ടിരിപ്പുണ്ട്. എന്ന് വെച്ചാ വല്ലാത്തൊരു കാത്തിരിപ്പായി പോയില്ല എന്റെ മോനെ. മോൻ പോയി കാണ. എന്റെ പടച്ചോനെ, എല്ലാം എന്റെ കുതിർത്ത്. അടുത്തവള് പിണക്കവും പരിഭവവും കാട്ടിയിരിക്കുക. ഇന്ന് എനിക്കിവിടെ ഇഷ്ടംപോലെ സദ്യ വിളമ്പും. അതിനു മുമ്പ് ഞാൻ ഇവൾക്ക് സ്നേഹം വിളമ്പാം ഒരു കുന്നോളം. ലഹന, ഒന്ന് നോക്ക് പെണ്ണെ, ഈ തട്ടൊന്ന് മാറ്റി നോക്ക്. മുഖം മറന്നിട്ടില്ല. ഈ ഹൃദയത്തിൽ എന്ന് നീയായിരുന്നു പെണ്ണെ. അങ്ങ് ഗൾഫിൽ ആഞ്ഞടിക്കുന്ന ചൂട് കാറ്റിന് പോലും അന്തമണായിരുന്നു. നിനക്കായിട്ട് ഈ കൽവിൽ ഒരു താജ്മഹൽ പണിയിച്ചിട്ടുണ്ട്. അവിടെ എന്നും ഇയുണ്ട്. എന്നിട്ടാണോ ഖത്തറിലെത്തിയ പിന്നെ വിളി കുറഞ്ഞത്? നാട്ടിലെത്തിയിട്ടും എന്നെ കാണണമെന്ന് തോന്നാതിരുന്നേ. അനക്ക് വേണ്ടിട്ടല്ലേ മോളെ ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്? അതെന്താ ഈ ആലോചിക്കാത്തേ? ഇക്ക അങ്ങനെ കഷ്ടപ്പെടുമൊന്നും വേണ്ട. ഇട്ടു മൂടാനുള്ള പണം നമുക്കുണ്ട്, അത് മതി നമുക്ക് ജീവിക്കാൻ. അതിങ്ങ് തന്നാ ഞാൻ എവിടെയെങ്കിലും പോയിട്ട് സമാധാനമായിട്ട് ജീവിച്ചോളാം. എന്താ ആലോചിക്കണേ? പെണ്ണിന്റെ സമ്പത്തിൽ ഒതുങ്ങി കൂടുന്നതിനേക്കാൾ നല്ലത് മയ്യത്താവണമെന്ന് ചിന്തിക്കുന്നവനെ ഞാൻ. അങ്ങനൊന്നും ഇല്ലക്ക, നമ്മള് രണ്ടും ഒന്നല്ലേ. അപ്പൊ പിന്നെ എന്തിനാ ഒരു വേർതിരിവ്? ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോ വരവേറ്റത് ഉമ്മാന്റെ രോഗമാണ്.
അതിനിടയിലും ചങ്കടിക്കുമായിരുന്നു ഈ ഷാജഹാന് എന്റെ മുംതാസിനെ കാണാൻ. അപ്പോ എന്റെ കാര്യോ? ഒന്നര കൊല്ലം, ഒന്നര പതിറ്റാണ്ട് പോലെ എനിക്ക് തോന്നണ. ഓ കുഴഞ്ഞ്, എന്തിനാ പെണ്ണ ഈ കരയുന്നേ? നിക്കയ്ക്ക് സങ്കടം വന്നപ്പോ, നിക്ക് സങ്കടം വന്നു. ഇവളുമാരുടെ ഈ സ്നേഹവും കരച്ചിലൊക്കെ സഹിക്കാൻ വയ്യാണ്. നാശങ്ങളും മരുന്നൊക്കെ തീർന്നു, അറിയാലോ നിനക്ക് ആഹാരത്തിന് പോലും വകയില്ല. ഇനിയിപ്പോ എങ്ങനെ മരുന്ന് വാങ്ങാനാ? ഓ മരുന്നില്ലെങ്കിൽ വേണ്ട, ചാവണെങ്കിൽ അങ്ങോട്ട് ചാവട്ടെ. അതിന്റെ ഇടയ്ക്ക് ഒരുത്തേം കൂടി ഇങ്ങോട്ട് എത്തിയല്ലോ. ഏതെങ്കിലും തുണിക്കടയിലോ മറ്റോ പോയി നിക്കാൻ പറഞ്ഞ പെണ്ണ് കേക്കത്തൂല്ല. എനിക്കൊരുത്തന്റെ ആട്ടും തുപ്പ് സഹിച്ച് ജോലി ചെയ്യാനൊന്നും വയ്യ. നീ പോവടി, നീ പോവും, ഏത് ജോലിക്കും പോവും, സാഹചര്യം അതുപോലെ ആയാൽ. ഇനി എന്താവാനാ? നെല്ലിപ്പലകൻ കണ്ടു കഴിഞ്ഞല്ലോ. ഒന്നും ആയിട്ടില്ല, കുറച്ചുകൂടെ കാണാനുണ്ട്. നിനക്ക് നല്ല ആരോഗ്യമില്ലേ? പ്രായവും അധികമായിട്ടില്ല. പിന്നെന്താ നിനക്ക് ജോലിക്ക് പോയാല്? അങ്ങനെ ഞാൻ ജോലിക്ക് പോയിട്ടെ ആരും ഉണ്ണണ്ട. മര്യാദക്ക് വീട്ടു ജോലിയെങ്കിലും ചെയ്തോളണം. ആഹാരം കഴിക്കാൻ മാത്രമായിട്ട് ഇങ്ങനെ ഒരു മോൾ എനിക്ക് വേണ്ട. ഇവിടെ മരുന്ന് വാങ്ങാൻ പോലും പൈസ ഇല്ല. ആ സമയത്ത് കേറി വന്നിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവും. അയ്യോ അങ്ങനെ പോണേന്ന് എന്റെ പ്രാർത്ഥന. അതോടെ ഒരാളുടെ ചെലവെങ്കിലും കുറഞ്ഞു കിട്ടുമല്ലോ. അയ്യോ ആരായി വന്നിരിക്കുന്നേ? പോലീസുകാരിയുടെ കാവൽക്കാരനല്ലേ? അല്ല എന്തിനാ ഇങ്ങോട്ട് വന്നത്? അവൾ അവിടുന്ന് പുറത്താക്കിയോ? സ്വയം പുറത്തു പോകാൻ തീരുമാനിച്ചാലും ആ കുട്ടി വിടത്തില്ല. അതാ സ്വഭാവം. എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇല്ലാത്ത അങ്ങനെ ചില നല്ല ശീലങ്ങളുണ്ട്. നീ പറഞ്ഞേ ആ പോലീസുകാരിക്ക്. പിന്നെ എനിക്കറിയാം ഇപ്പൊ ഇവിടത്തെ അവസ്ഥകളൊക്കെ, അതുകൊണ്ട് വന്നതാ. ദേ ഇത് കുറച്ച് ഭക്ഷണമുണ്ട്. നിനക്കേ ഒരു മാസത്തേക്കുള്ള മരുന്നും വാങ്ങിയിട്ടുണ്ട്. കൂലിയൊന്നും വേണ്ടെന്ന് പറഞ്ഞ ഞാൻ അവിടെ നിന്നതെങ്കിലും മോചിതമോള് മാസം മാസം ഒരു സംഖ്യ എന്റെ പേരിലിടുന്നുണ്ട്. അതുകൊണ്ട് വാങ്ങിയതാ അതൊക്കെ. ദേ ഇത് വെച്ചോ ചെലവിന്. ഇരുന്നോട്ടെ. വേണ്ട, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ പണിക്ക് പോകും. മരുന്ന് എങ്ങനെ വാങ്ങിക്കൊന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. ഏതായാലും ഇത് കാര്യമായി. അല്ലെങ്കിലും അങ്ങോട്ട് എന്തെങ്കിലും കിട്ടുമ്പോഴുള്ള സന്തോഷം മാത്രല്ലേ ഉള്ളൂ. എന്താ നിന്റെ മോന്തങ്ങനെ വീർത്ത് കെട്ടിയിരിക്കണത്? എന്നാലും നരേട്ടന് അച്ഛൻ 2000 രൂപ കൊടുത്തു, എനിക്ക് അച്ഛൻ 500 പോലും തന്നില്ലല്ലോ. നിനക്ക് അടിയാ തരേണ്ടത്? നല്ലൊരു ജീവിതം കിട്ടിയിട്ട് അത് 4 നൂലുമാക്കി കളഞ്ഞേന്. അച്ഛൻ മോചിതരുടെ അടുത്ത് പറയണം, ഇപ്പൊ ഞാൻ കാണിക്കുന്നെല്ലാം അവനെ അല്ലെന്ന്. പറഞ്ഞാലും വിശ്വസിക്കില്ല. അത്തരം അനുഭവങ്ങളാണല്ലോ നീ ആ കുട്ടിക്ക് കൊടുത്തത്. ഇപ്പൊ മോചിതമോള് വന്ന ഞാൻ എന്റെ മരുമോളായിട്ട് 2 കൈയും നീട്ടി സ്വീകരിക്കും. ആ കാലു കഴുകി വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞാൽ അതും ചെയ്യും. നീയൊക്കെ നിക്കക്കല്ലില്ലാതെ വരുമ്പോഴേ എന്തു ചെയ്യും. ഒന്ന് പിടിച്ചു നിക്കാറായാൽ നിന്റെ ഒക്കെ തനി സ്വഭാവം കാണിക്കുകയും ചെയ്യും. ഇവനോർത്തിട്ടാ ഞാനിപ്പൊ ഇങ്ങോട്ട് വന്നത്. എന്ന് വെച്ചേ നീയൊന്നും അങ്ങോട്ട് വരണ്ട. പൊട്ടടാ.
അച്ഛൻ ശരീരം നോക്കണം. ഇനിയിപ്പം മരിച്ചാലും കുഴപ്പമൊന്നുമില്ല. ജീവിതത്തിൽ ഭാര്യയും മക്കളും സ്നേഹം തന്നില്ല. എന്നാൽ കുറച്ച് നാളാണെങ്കിലും അത് ആവശ്യത്തിലധികം കിട്ടി. എൻ്റെ മോചിതമോളിന്ന് എനിക്കത് മതി. മോനെ, ആ 2000 രൂപ ഇതാ. വേണ്ട, ഇതെന്റെ കയ്യിരിക്കട്ടെ. അച്ഛൻ എന്ത് ഭക്ഷണമാ കൊണ്ടുവന്നേ? അച്ഛന്റെ കൈകൊണ്ട് എന്തുണ്ടാക്കിയാലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇനി ഇതിരി മോശമായാലും നീ രുചിയോടെ കഴിക്കും. ഓ, എടി, ബാക്കിയുണ്ടെങ്കിൽ തരാം. ഡാ മോനെ, ഇങ്ങേരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന കൊള്ളായിരുന്നു അല്ലേടാ? ജീവിതകാലം മുഴുവൻ പട്ടിയെ പോലെ ചവിട്ടി കൂട്ടിയിട്ട് ഇപ്പൊ വരണമെന്ന് ആഗ്രഹിക്കുന്നു. മോൾ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ? എന്തെങ്കിലും വന്നൊന്ന് കഴിക്ക്. എനിക്കൊന്നും വേണ്ട. മോള് വാശി കളഞ്ഞില്ലേ? മോള് വാ, മുത്തശ്ശി ചോറ് വരുത്തരാം. അച്ഛൻ വരാതെ എനിക്ക് ഒന്നും വേണ്ട. രാവിലെ മുതൽ ഇതേ പല്ലവി തന്നെ. ഇങ്ങനെ പോയാൽ എന്തെങ്കിലും അസുഖം വരത്തില്ലേ സാറമ്മേ? ദേ, ശാന്താന്റി പറഞ്ഞത് കേട്ടില്ലേ? അതുകൊണ്ട് എന്റെ മോള് വാ. ഇല്ല, ഞാൻ വരത്തില്ല, എനിക്കൊന്നും വേണ്ട. ഇതൊരു വല്ലാത്ത പിടിവാശി തന്നെ. രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. അച്ഛ അച്ഛന്നും പറഞ്ഞിരിക്കുക. എന്തിനാ മോളെ എല്ലാവരും ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അപ്പൊ എന്നെ എല്ലാരും വിഷമിപ്പിക്കുന്നതോ? എന്തിനാ അച്ഛ എന്നോട് പറയാതെ പോയത്? അതിന്റെ കാരണം പറഞ്ഞല്ലോ മോളെ. പിന്നെ മോൾ ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്തിനാ? ഒന്നും പറയണ്ട, എനിക്ക് എന്റെ അച്ഛനെ കാണണം. ലച്ചു, അച്ഛൻ കുറച്ചു ദിവസം കഴിഞ്ഞേ വരുള്ളൂ ഞാൻ പറഞ്ഞില്ലേ? പിന്നെ എന്താ അത് മനസ്സിലാവാത്തെ? ഇനി പറയേണ്ട രീതി പറയണോ? ശരത്ത് മോൻ എന്താ മോളെ ഒന്ന് വിളിക്കാത്തെ? എനിക്കറിയില്ല, മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കാം. ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ സമാധാനായേനെ. പച്ചവെള്ളം കുടിച്ചിട്ടില്ല ഇതുവരെ. എന്തെങ്കിലും ഒന്ന് കഴിക്കും മോളെ, ചായ എങ്കിലും കുടിക്ക. എനിക്കൊന്നും വേണ്ട, എന്റെ അച്ഛനെ കണ്ടാ മതി. ഉള്ളത് പറഞ്ഞ ഉമ്മ ചൂടാവോ? കേക്കാൻ കൊള്ളാത്തതാണെങ്കിൽ ചൂടാവൂല, ചൂട് വെക്കുള്ളൂ. എന്നാ നമ്മള് പറയുന്നില്ല? പറഞ്ഞില്ലെങ്കിൽ പല്ലടിച്ചു പോയിക്കില്ലേ? പറഞ്ഞു പറഞ്ഞു. അല്ല, ഇന്ന് പുയ്യാപ്പിള വന്ന ദിവസമായുണ്ട്, കറികളൊക്കെ നന്നാക്കണം നന്നാക്കണം എന്ന് ഒരു അത്യാഗ്രഹം ഉമ്മാക്കുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഇപ്പൊ എന്താ, കറികളൊന്നും കൊള്ളൂല്ലേ? അല്ല, എന്തിനൊക്കെ ഇത്തിരി എഴുവും പുളിയും ഒക്കെ കൂടിയിട്ടുണ്ടോന്നൊരു സംശയം. എന്താ ഉമ്മൂമ്മന്റെ മുഖത്തൊരു ഗൗരവം? അത് കറികളൊക്കെ നന്നായിരിക്കുന്നു എന്ന് ഞാൻ ഉമ്മൂമ്മയോട് പറഞ്ഞു, അതിന്റെ അല്ലേ ഉമ്മ? അതിന് സന്തോഷിക്കല്ലേ വേണ്ടത്? ഞാൻ ഇരിക്കാൻ പോവാ. പച്ചനി, എന്തൊരു വിശപ്പ്. കൊടുക്കുമോളെ? മോനെല്ലാം കഴിക്കൂലെന്നറിയാം, എന്നാലും എല്ലാത്തിലും ഒന്ന് കൈ വെച്ചേക്കണം. എല്ലാം കഴിച്ചിട്ടേ എഴുന്നേക്കണുള്ളൂ. ആ
തുടങ്ങാം. ഗൾഫിലെ കണ്ണി കണ്ട ഹോട്ടലിൽ നിന്നൊക്കെ ആണല്ലോ ഓരോന്ന് കഴിച്ചോണ്ടിരുന്നത്. ഇനി ഇവിടുത്തെ ആഹാരം കഴിച്ച് പള്ള നിറയ്ക്കണം. ഉമ്മുമ്മ ഈ പാചകമൊക്കെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാണ്ടിരിക്കുന്നത് കഷ്ടാട്ടോ. ഉമ്മമാർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റാതെ വന്നാ ഈ രുചി പിന്നെ എവിടെയും കിട്ടൂല. അത് നേര. തേങ്ങാപ്പാലിലുണ്ടാക്കിയ മട്ടൻ കറി ഈ ചുറ്റുവട്ടത്ത് ആരും ഇതുപോലെ ഉണ്ടാക്കാറില്ല. ഒന്ന് നാക്കി വെച്ച് നോക്കിക്കേ. ഇനി ഗൾഫിലോട്ട് പോണോന്ന് ആലോചിക്ക. ഇതിനു മുമ്പ് ഓൻ ഇതുപോലെ പറഞ്ഞിട്ടുള്ളതാ, എന്നിട്ട് സമയമായപ്പോ അങ്ങ് പോയി കളഞ്ഞു. അന്നും വെറും കൈയോടെ അല്ലല്ലോ ഉമ്മ പോയത്. ആ ഇട്ടോ ഇട്ടോ. ആ മതി മതി മതി. ഉമ്മമ്മ ഉണ്ടാക്കിയ മീനച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ ഞാൻ കൊണ്ടുപോയില്ലേ. അത് നേര. കൊറേശ ഇരുന്ന മോനെ അതൊക്കെ. ഒരു ഏഴെട്ട് മാസമൊക്കെ ഇരുന്നു. ഉമ്മയുടെ ഒരു കൈപുണ്യം. വെള്ളം അടിക്കുമ്പോ ടച്ചിങ് സതായിരുന്നു തള്ളേ, അതുകൊണ്ട് ഒന്നര മാസം പോലും ഇരുന്നില്ല. ഒരുത്തൻ ഭക്ഷണത്തിൽ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. ആഹാരത്തിന് മുന്നിൽ അങ്ങനെ തന്നെ വേണം. കുറ്റം പറഞ്ഞിരിക്കാതെ കഴിക്കുന്നു. മൊബൈലൊക്കെ ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് എടുക്കാമോനെ. ഈ സാധനം കാരണം മനുഷ്യന് സ്വസ്ഥതയില്ല. മുട്ടയെന്ന് വിരിയണതിന് മുമ്പ് പിള്ളേരെ വഴിതെറ്റിക്കുന്ന ജിന്ന ഇത്. അല്ല ഇനി ഉമ്മയായിരിക്കൂ. നന്നായിട്ട് കഴിച്ചു, എന്നാലും കുറച്ചുകൂടെ കഴിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഉമ്മാന്റെ കാര്യം ആലോചിച്ചപ്പോ വിശപ്പ് പോയി. നിർത്തുക, ലഹനം കൂടെ കഴിച്ചിട്ട് എഴുന്നേറ്റാ മതി. മോൻ പോയ ശേഷം ലച്ചുമോള് ഇതുവരെ ആഹാരം പോലും കഴിച്ചിട്ടില്ല, തളർന്നു കിടക്കുക. ഒരുപാട് വൈകിയാണല്ലോ വന്നത്. ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു, ആ സമയത്ത് മൊബൈലിൽ സംസാരിച്ച ബ്രിഗേഡിയർക്ക് കാലി കൂടും തോന്നി. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ എന്റെ കാര്യം ചെയ്യാം, ഞാൻ മോളുടെ കൈ കൊടുക്കാം. മോനെന്ന് സംസാരിക്കേ. ബ്രിഗേഡിയർ വരുന്നു വരുന്നു വരുന്നു, ഞാൻ പിന്നെ വിളിക്കാം. എന്താണ് അപ്പോഴേക്കും ബ്രിഗേഡിയർ? അവന്റെ ഒരു ബ്രിഗേഡിയർ. ഉമ്മാക്ക് അത്രയ്ക്ക് കൂടുതലാ? അതെ മോളെ. പിന്നെ മോളെ കാണാനുള്ള കൊതി കൊണ്ട് ഞാൻ പുറപ്പെട്ടതല്ലേ. ബന്ധുക്കളൊക്കെ ഒരുപാട് പഴി പറഞ്ഞു. ഏതായാലും ഉടനെ എനിക്ക് പോകേണ്ടി വരും. സാരമില്ല മോളെ, പോയാലും ഞങ്ങൾ പെട്ടെന്ന് വരും. എന്നാ പിന്നെ ഞാനൂടി വരാം. ദൈവമേ കുഴഞ്ഞ. അയ്യോ അത് പറ്റത്തില്ല. എന്താ അങ്ങനെ ചൂക്കേടായ ഉമ്മനെ എനിക്കും കാണണ്ടേ? അത് അതൊക്കെ കാണാം. ഇപ്പൊ മോളെ അവിടേക്ക് വന്നാ എനിക്ക് അന്നെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. വേണ്ട, ഞാൻ ഉമ്മനെ ശ്രദ്ധിച്ചോളാം. ഇങ്ങനെ വാശി പിടിക്കല്ലേ മോളെ.
നിക്കാന്റെ ഉമ്മാനെ കണ്ടിട്ടേ ഇല്ലല്ലോ. ഇമ്മടത് ലവ് മാരേജ് ആയിരുന്നോണ്ട് മോളുടെ ഉമ്മാക്ക് അത്ര താല്പര്യമില്ല. ഞാൻ വന്ന് കൂട്ടു നിന്ന് കഴിയുമ്പോ താല്പര്യം വന്നോളും. ഏതായാലും ഇപ്പൊ വേണ്ട, അടുത്ത പോകാൻ എന്നെ കൊണ്ടുപോവാ. എത്ര പിണങ്ങിയാലും പോക്ക് നടക്കൂല മോളെ, നീ കൂടെ വന്നാ അവിടെ കെട്ടിയോളുമാർ മൂന്നാവും. അങ്ങനെ ഒരു പാവം പെൺകുട്ടി ഈ കുറുക്കന്റെ കൗശലത്തിൽ കാലിടറി വീണു. ഇവൾ ഇതുവരെ ഇവരാരും കാണാത്ത ബീവി. ഇവർക്കിടയിലേക്ക് മലപ്പുറം ബീവി എത്തുന്നു ഈ മഹാനായ ഷാജിയെ തേടി.